ഗോൾഡൻ പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിലെ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ 4.5 സെൻറ്റ് സ്ഥലത്ത് 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡോടുകൂടി വരുന്ന ബഡ്ജറ്റ് വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വീട് പരിചയപ്പെടുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീടുകളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. എറണാകുളം ജില്ലയിൽ തന്നെ ആലുവ പെരുമ്പാവൂർ റൂട്ടിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 4.5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡോടുകൂടി വരുന്ന 42 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു വീടാണ്. നമ്മൾ വീടിൻ്റെ ചുറ്റുഭാഗങ്ങളെല്ലാം കണ്ടു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഒരു വീടാണ്. ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ഒരു വീടും നിൽക്കുന്നത്. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സ്പേസ് കിട്ടുന്ന രീതിയിലുള്ളൊരു മുറ്റം നമുക്ക് കാണാൻ കഴിയും. വീടിൻ്റെ മുന്നിലായിട്ട് നമുക്ക് 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇൻ്റർലോക്ക് കട്ട വിരിച്ച് ഭംഗിയായി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ആലുവയിലേക്ക് 10 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 7 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് 12 കിലോമീറ്റർ ദൂരത്തായാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലായി വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അത് 2-3 ചെയറിട്ടിരിക്കാവുന്ന ഒരു സ്പേസ് അവിടെ കാണാൻ കഴിയും. മനോഹരമായ കണ്ടംപററി സ്റ്റൈലിൽ പണിതിട്ടുള്ള ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുന്നിലായി മഹാഗണിയിൽ ചെയ്തിട്ടുള്ള ഡോറ് കാണാം. ചട്ടങ്ങളെല്ലാം ആഞ്ഞിലിയുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഡോറ് തുറന്ന് ഇനി വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചാൽ നേരെ കയറി വരുന്നത് ഒരു ഗസ്റ്റ് ലിവിങ് ഹാളിലേക്കാണ്. ഒരു കോർണർ സെറ്റ് ഇടാവുന്ന സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഹാൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ ചെയ്തിട്ടുള്ളത് ഐവറി കളറിൽ വരുന്ന വെട്രിഫൈഡ് ടൈലാണ്. അത് 4x2 സൈസിൽ വരുന്നതാണ്. അങ്ങനെ നമുക്കിനി ഡൈനിങ് ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ 10ഓളം ചെയറിട്ടിരിക്കാവുന്ന വലിയ ടേബിൾ ഇടാവുന്ന ഒരു സ്പേസ് ഈ ഒരു ഹാളിൽ നമുക്ക് ലഭ്യമായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായ വലിപ്പമുള്ള ഒരു വാഷ് കൗണ്ടറിൻ്റെ മുകളിലും താഴെയെല്ലാം സ്റ്റോറേജ് സ്പേസ് രീതിയിൽ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഈ ഒരു ഹാളിൽ നിന്നും ഇനി നമുക്ക് നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് പോകാം. വലിപ്പമുള്ള ഒരു കിച്ചൺ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് കിച്ചൻ്റെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ സ്പേസ് ലഭിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് കിണറിൻ്റെ സ്ഥാനവും വരുന്നത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ് ഈ വീടിനായി വരുന്നത്. അങ്ങനെ നമുക്ക് ഇനി ബെഡ്റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ബെഡ്റൂമിന് ഏകദേശം 13 അടി നീളവും 11 അടി വീതിയും വരുന്ന ബെഡ്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയയും സെപ്പറേറ്റ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇതാണ് ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ. അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നല്ല മനോഹരമായ ടൈലുകളെല്ലാം ഒട്ടിച്ച് ഭംഗിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീടിൻ്റെ താഴത്തെ ഫ്ലോറിൽ തന്നെ വരുന്ന 2ാമത്തെ ബെഡ്റൂമിലേക്കാണ് ചെന്ന് നിൽക്കുന്നത്. ഇതിന് ഏകദേശം 12 അടി നീളവും 10.5 അടി വീതിയും വരുന്ന ഒരു ബെഡ്റൂമാണ്. അതിനും കബോർഡ് വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. മനോഹരമായ ഒരു ബാത്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് 1ാമത്തെ നിലയിലേക്ക് പോകുമ്പോൾ സ്റ്റെയർ റൂമിൻ്റെ അടിയിലെല്ലാം അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള കബോർഡ് വർക്ക് കാണാം. സ്റ്റെയറിൻ്റെ ഹാൻഡിലെല്ലാം സ്റ്റീലിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ളതാണ്. അങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു എൽ ഷേപ്പിൽ വരുന്നൊരു ഹോളാണ് ഇവിടെ ലഭിക്കുന്നത്. മുകളിലായി 2 ബെഡ്റൂമും യൂട്ടിലിറ്റി ഏരിയയുമാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്കങ്ങനെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. നേരെ കാണുന്ന ഈ ഒരു ഏരിയയിലാണ് വീടിൻ്റെ 3ാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിന് ഏകദേശം 12 അടി നീളവും 10.5 അടി വീതിയും വരുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിന് 2 സൈഡിലും വിൻഡോ എല്ലാം വരുന്നുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ലഭിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പോൾ 3 ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി 4ാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകേണ്ടത്. ഈ ഒരു ബെഡ്റൂമിന് അഡീഷണൽ ആയിട്ടൊരു ബാൽക്കണിയും കൂടി ലഭ്യമായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണി തന്നെയാണ്. നല്ല വീടുകൾ നിൽക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ഒരു വീടും സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്.
അങ്ങനെ നമുക്കിനി നാലാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിന് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് പോവേണ്ടത് യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ്. അതിന് മുന്നോടിയായി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഒന്നുകൂടി പോകാം. ആലുവ പെരുമ്പാവൂർ റൂട്ടിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 4.5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. 1600ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡോടുകൂടി വരുന്ന മനോഹരമായ ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 42 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. താങ്ക് യു എവരിവൺ.